ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ട്, ഇപ്പോൾ 15 വയസ്സാകുന്നു. അപ്പോൾ ഡെലിവറി ടൈമിൽ തന്നെ മോള് ഡിസബിൾഡ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ അന്ന് മുതൽ ഹോസ്പിറ്റലും ഈ പൊതുസമൂഹത്തിലും ഒക്കെ ഒരുപാട് അവഗണനകളും ഒരുപാട് എന്താ പറയണേ, അത്രയും കുഞ്ഞ് മരിച്ചു പോകുമ്പോൾ തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ അതിനേക്കാളും വേദന നമ്മുടെ കൂടെ ഉള്ളൊരു കുട്ടി തോന്നിച്ച് നമ്മൾ അവിടെ തിരിച്ചു കയറി പിടിച്ച കുഞ്ഞുങ്ങളാണ് ഇവര്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കല്യാണത്തിന് ഞങ്ങളെ വിളിക്കത്തില്ല, നല്ലൊരു കാര്യത്തിന് വിളിക്കത്തില്ല. പക്ഷേ നമ്മളെ തന്നെ സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ട് അവിടെ നിന്ന് ചെറിയൊരു ഡൈപ്പറോ ചെറിയൊരു മരുന്നോ ഒക്കെ കൊടുത്തു തുടങ്ങിയ ഒരു സംഘടനയാണ് സ്നേഹസമുദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇന്ന് 200 കുട്ടികളെ നമ്മൾ സംരക്ഷിക്കാൻ അവരുടെ കാര്യങ്ങൾ പറ്റുന്നത് പോലെ ചെയ്യാൻ പറ്റുന്നുണ്ട്.